ഓസ്കാർ നേട്ടത്തിൽ ആറാടിയ RRR-ലെ നാട്ടുനാട്ടു രാജ്യത്തിനാകെ അഭിമാനമായിരിക്കുന്നു. ഒറിജിനൽ സോങ് വിഭാഗത്തിൽ പുരസ്കാരം നേടി ഓസ്കാർ വേദിയിൽ ഇന്ത്യ പുതുചരിത്രം എഴുതി ചേർത്തു. ഗോൾഡൻ ഗ്ലോബ് സ്വന്തമാക്കിയ നാട്ടുനാട്ടു ഇപ്പോൾ ഓസ്കാർ നേട്ടത്തിലൂടെ ലോക സംഗീതത്തിന്റെ നിറുകയിലാണ്. പുരസ്കാരവേദിയിൽ പാട്ട് ആർത്തിരമ്പിയതിന് പിന്നാലെ പുരസ്കാര പ്രഖ്യാപനം നടന്നപ്പോൾ അതുവരെ ആകാംക്ഷയിലും പ്രതീക്ഷയിലും കഴിഞ്ഞ ഇന്ത്യക്കാരിൽ ആവേശം അലകടലായി. സംഗീത സംവിധായകൻ MM കീരവാണിയും ഗാനരചയിതാവ് ചന്ദ്രബോസും ചേർന്നാണ് നാട്ടുനാട്ടുവിനുള്ള ഓസ്കാർ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. 3.5 പതിറ്റാണ്ടിലേറെയായി സംഗീത ലോകത്ത് സജീവമായ MM കീരവാണി എന്ന സംഗീതജ്ഞനെ ഇപ്പോൾ രാജ്യം ഒന്നടങ്കം ആദരവോടെ അഭിമാനത്തോടെ നോക്കുന്നു. പാട്ടുകളാൽ സമ്പന്നമായ ബാഹുബലി എന്ന ബ്രഹ്മാണ്ട ചിത്രം മാത്രം മതി കീരവാണി എന്ന സംഗീത സംവിധായകൻ ആരെന്നറിയാൻ. 1961 ജൂലൈ 4 ആന്ധ്രാപ്രദേശിലെ കൊവ്വൂരിലാണ് കൊടൂരി മരകതമണി കീരവാണി എന്ന MM കീരവാണിയുടെ ജനനം. കെ ചക്രവർത്തി എന്ന പ്രതിഭയുടെ കീഴിൽ ചലച്ചിത്ര സംഗീത യാത്ര ആരംഭിച്ചു. 1990 കൽക്കി എന്ന ചിത്രത്തിലൂടെ സ്വതന്ത്ര സംഗീത സംവിധാന രംഗത്തെത്തിയെങ്കിലും ചിത്രം പുറത്തിറങ്ങാത്തതിനാൽ പാട്ടും ശ്രദ്ധ നേടിയില്ല. അതേ വർഷം മൗലിയുടെ മനസ്സ് മമത എന്ന സിനിമയിലൂടെ പ്രേക്ഷകർക്കിടയിൽ കീരവാണി എന്ന പേരുറപ്പിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. തൊട്ടടുത്ത വർഷം ക്ഷണാക്ഷണം എന്ന രാം ഗോപാൽ വർമ്മ ചിത്രത്തിലൂടെ കീരവാണി ഇന്ത്യയുടെ ശ്രദ്ധ നേടി. മ്യൂസിക് ചാർട്ട് ബീറ്റുകളിലെങ്ങും കീരവാണി പാട്ടുകൾ നിറഞ്ഞ ആ നാളുകൾക്ക് ശേഷം പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഇതുവരെ വിവിധ ഭാഷകളിലായി 220-ലേറെ ചിത്രങ്ങൾക്ക് കീരവാണി ഈണമിട്ടു. 1997 അണ്ണാമയയിലെ ഗാനങ്ങൾക്ക് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. മഗധീര, ക്രിമിനൽ തുടങ്ങി 5 സിനിമകൾക്കും ഫിലിംഫെയർ അവാർഡും കീരവാണിയെ തേടി വന്നു. അഴകൻ എന്ന സിനിമയ്ക്ക് പാട്ടൊരുക്കിയതിന് തമിഴ്നാട് സർക്കാരിന്റെ മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരവും കീരവാണിക്ക് ലഭിച്ചു. മലയാളവും നെഞ്ചോട് ചേർത്തു കീരവാണി ഈണങ്ങൾ ആവോളം. സൂര്യമാനസം, നീലഗിരി, ദേവരാഗം എന്നിവയാണ് മലയാളത്തിലെ കീരവാണി ഈണമിട്ട പ്രധാന ചിത്രങ്ങൾ. SP ബാലസുബ്രഹ്മണ്യം, KS ചിത്ര എന്നിവരുടെ സ്വരമാണ് കീരവാണി തന്റെ ഈണങ്ങളിൽ ഏറ്റവും അധികം ഉപയോഗിച്ചതെന്നത് ശ്രദ്ധേയം. അതുപോലെ SS രാജമൗലി എന്ന അനന്തരവന്റെ ചിത്രങ്ങളിലെല്ലാം ഈണമിട്ടതും കീരവാണി തന്നെ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ഷീന കൃഷ്ണൻ, പയ്യന്നൂർ BKM ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റ് ആണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ, മാർച്ച് 16 വ്യാഴാഴ്ച രാവിലെ 10 മണി തൊട്ട് ഉച്ചയ്ക്ക് 2:30 ഞങ്ങൾ ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ്ങിനായിട്ട് ഒരു ക്യാമ്പ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒരു ക്യാമ്പ് എന്നതിനേക്കാൾ ഉപരി നിങ്ങളെല്ലാവരും പരിചയപ്പെടാനും നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ചോദിച്ചറിയാനും അതിനുള്ള ഒരു പരിഹാരം കണ്ടെത്താനും കൂടിയിട്ടുള്ള ഒരു അവസരമായിട്ടാണ് ഞാനിതിനെ കണക്കാക്കുന്നത്. നമ്മുടെ ഈ ക്യാമ്പിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ബ്രാസ്റ്റർ പ്രോ എന്ന് പറഞ്ഞ ഒരു ഡിവൈസ് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു സ്ക്രീനിങ് നടത്തുന്നത്. ഇതൊരു പോർട്ടബിൾ ഡിവൈസാണ്. പിന്നെ ഒരു 3 മില്ലിമീറ്റർ വരെയില്ല ബ്രസ്റ്റിൽ എന്ത് ലീഷൻസ് ആണെങ്കിലും, അത് മുഴയാണെങ്കിലും തടിപ്പാണെങ്കിലും എന്ത് ലീഷൻസ് എന്ത് മാറ്റങ്ങളാണെങ്കിലും ഒരു 3 മില്ലിമീറ്റർ വരെയുള്ള എല്ലാ പ്രശ്നങ്ങളും, ബ്രസ്റ്റിലുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ഈ ഒരു ഡിവൈസ് വെച്ച് പിക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ക്യാമ്പ് എന്ന് കരുതി നിങ്ങളെ പ്രൈവസീനെ ബാധിക്കുന്ന തരത്തിലൊന്നുമില്ല. നിങ്ങൾ ഒരു റൂമിൽ വെച്ച് ഒരു വിത്ത് എൻ്റെ പ്രസൻസിൽ വെച്ച് കൺസൾട്ടേഷനായാലും സ്ക്രീനിങ് ആയാലും നിങ്ങളെ പ്രൈവസിയെല്ലാം മാനിച്ചുകൊണ്ട് തന്നെയാണ് ഈ ക്യാമ്പ് കണ്ടക്ട് ചെയ്യുന്നത്. പിന്നെ ഒരു പേഷ്യൻറ്റിന് ഇതൊരു 15 to 20 minutes വരെ ഒരു സ്ക്രീൻ ഒരു പേഷ്യൻറ്റ് എടുക്കും ഈ ഒരു സ്ക്രീനിങ് ടെസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ ഇത് എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും നമുക്ക് ഈ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ഉപകാരപ്പെടും. ഈവൻ ബ്രസ്റ്റ് ഇംപ്ലാന്റ് ചെയ്ത ആൾക്കാർക്ക് വരെ നമുക്ക് ഇത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. പൊതുവേ സ്ത്രീകൾ അവനവൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മറച്ചു പിടിച്ച് കുടുംബത്തിന് വേണ്ടിയിട്ടും അവരെ ജോലിയായിട്ട് ബന്ധപ്പെട്ട് തിരക്കിലങ്ങനെ പോകാറാണ് പതിവ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു ക്യാമ്പ് നിങ്ങളെല്ലാവരും പ്രയോജനപ്പെടുത്തണം എന്നാണ് എൻ്റെ വിനീതമായ റിക്വസ്റ്റ്. താങ്ക് യു.